ഹലോ ഗായ്സ്, എല്ലാവർക്കും ഉസാർ മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ട പോർഷെ സാധനം ഉസാറില്ല, പൊളിയല്ലേ? അത് ഞാൻ എൻ്റെ വീടിന് മുന്നിൽ ഒരു ആപ്പ് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്തത്. സംഭവം നല്ല റിയാലിറ്റിയാണ്. സംഭവം ആപ്പ് അടിപൊളിയാണ്. ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആപ്പ് എങ്ങനെ പരിചയപ്പെടാം, എങ്ങനെ സംഭവം എങ്ങനെ ചെയ്യലെന്നുള്ളത് നോക്കാം. ആ ആപ്പ് ക്ലിക്ക് ചെയ്ത ഫസ്റ്റ് പേജ് വരില്ല വെച്ചാൽ ഇതാണ്. ഇതിൽ പ്ലേസ് കാർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ ഡിഫറെൻറ്റ് മോഡൽസ് ഓഫ് പോർഷെ നമുക്ക് കിട്ടും. സ്കാൻ കാറുണ്ട്, നമുക്കിപ്പോൾ ഒരു പോർഷെ കാർ ഉണ്ടെങ്കിൽ അത് സ്കാൻ ചെയ്തിട്ട് അത് നമുക്ക് റിയാലിറ്റി ആക്കാം. അപ്പോൾ നമ്മൾ പ്ലേസ് കാർ എടുക്കുന്നു, നമുക്ക് ഇഷ്ടമുള്ള മോഡൽ എടുക്കാം. അതിൽ ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നത് ഇഷ്ടമുള്ളുണ്ട്. കുറേ മോഡൽസ് ഉണ്ട്, സംഭവം അടിപൊളിയാണ്. നമുക്ക് കുറേ മോഡലുണ്ട്, നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ മിഷനി എന്ന് പറഞ്ഞ സാധനം എടുക്കുന്നത്, നമുക്കൊരു ജസ്റ്റ് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് മിഷനി, അതിട്ട് മിഷനി എടുക്കാം, ഇത് ഡൗൺലോഡ് ചെയ്യാം സാധനം. അവിടെ ചെയ്തിട്ട് നമ്മളെ ക്യാമറ ഒന്ന് നല്ല ഫ്ലാറ്റ് സർഫേസ് പോയിന്റ് ചെയ്താൽ അവിടെ നമ്മൾ കാർ പ്ലേസ് ചെയ്യാം. അവിടെ നമുക്ക് വലുതാക്കും ചെറുതാക്കും എല്ലാം ചെയ്യാം. അതിൻ്റെ വലുതാക്കാം ചെറുതാക്കാം എല്ലാം ചെയ്യാം. നമുക്കിങ്ങനെ 360 ഡിഗ്രി കറക്കാം, 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാം. സംഭവമെല്ലാം ഉണ്ട്, അടിപൊളിയാണ്. നമുക്ക് കളർ മാറ്റാം. ഇതിൻ്റെ കളർ മാറ്റാൻ വെച്ചാൽ ആ ചെറിയ വട്ടത്തിൽ കാണുന്നതെല്ലാം കളറാണ് ഇതിന് പേരിൽ. നമുക്ക് കളർ മാറ്റാം, ഈ കളർ ആയിക്കോട്ടെ. അടിപൊളി കളർ, അടിപൊളിയല്ലേ? നമുക്ക് അടുത്ത ഓപ്ഷൻസ് എല്ലാം നോക്കാം. നമുക്ക് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഡ്രൈവ് ചെയ്തെങ്കിൽ റെഡ് ബട്ടൺ കാണും. നമ്മൾ മുമ്പോട്ടേക്ക് വന്ന് ഇപ്പോൾ നമ്മൾ ബാക്കോട്ടേക്ക് പോയി, ബാക്കോട്ടേക്ക് വന്നാൽ നമുക്ക് ഹൈലൈറ്റ്സ് നോക്കാം. ഈ കാറിൻ്റെ പ്രത്യേകത എല്ലാം നോക്കാം. അതിൽ നമുക്ക് ഫസ്റ്റിൻ്റെ ഡിസൈൻ, എങ്ങനെ ഡിസൈൻ നോക്കാം. DNA ഡിസൈൻ സംഭവം ഉഷാറല്ലേ? ഭയങ്കര റിയാലിറ്റി ആണ് സംഭവം. ഇതിൻ്റെ എയറോ ഡൈനാമിക്സ് നോക്കാം. ഈ സംഭവം പോകുമ്പോൾ അങ്ങനെ കാറ്റിലെ കൂടെ പാസ് ചെയ്ത് നോക്കാം. വണ്ടിയുടെ മെക്കാനിസം നോക്കാം. മെക്കാനിസം, ചാർജിങ്, എങ്ങനെ വണ്ടി ചാർജ് ചെയ്യൽ, ഇലക്ട്രിക് ഡ്രൈവ്. നമ്മൾ ഹൈലൈറ്റ്സ് നോക്കാം. അതിൽ നമുക്ക് ഡോർ തുറക്കാം. ഇതെല്ലാം കാണാനോ ഭയങ്കര റിയാലിറ്റി ആട്ടോ സംഭവം. നമ്മ ഡ്രൈവർ സീറ്റിലാണ്, ഉള്ള മൊത്തം നമുക്ക് കാണാം. പൊളി സാധനം, ഉഷാറ്. നമുക്ക് ഫ്രണ്ടത്തെ ലൈറ്റ് ഒന്ന് കത്തിച്ച് നോക്കാം. ഓഹ്, മാസ് ലുക്കാണ്. പിന്നെ സ്പോയിലർ പൊക്കി നോക്കാം. ബാക്ക് ലൈറ്റ് നോക്കാം. ക്ലാസിക് സാധനം, ലെവല്. നമുക്കിതിൽ വേറെ ഓപ്ഷനും കൂടി ഉണ്ട്, നമുക്ക് ഫോട്ടോ എടുക്കാനോ. സംഭവം ഇതിൻ്റെ ഒരു ഫീച്ചറാണ്. Say hey, hey, hey.